അവർ ചെറുപ്പം മുതലേ കളിച്ചു വളർന്ന ആളുകളല്ലേ എന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞാലും മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ മൂന്നാമനായി പിശാച് കടന്നു വരും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇതാണ് ഇസ്ലാമിലെ ബന്ധം. ഈ ബന്ധങ്ങളെ നിങ്ങൾ കൃത്യമായി ബന്ധങ്ങളായി തന്നെ കാണണം. ഇസ്ലാമിന്റെ അതിരുകൾ, വിലക്കുകൾ, ആ വിലക്കുകളെയും അതിരുകളെയും കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് നമ്മുടെ പെൺമക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പറഞ്ഞതിനർത്ഥം പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അനുജൻ കടന്നു വരുമ്പോൾ നമ്മുടെ ഭാര്യ ഓടി അടുക്കളയിൽ ഓടിപ്പോയി ഒളിച്ചിരിക്കണമെന്നോ, അതല്ലെങ്കിൽ ജ്യേഷ്ഠന്മാരുടെയും അനുജന്മാരുടെയൊക്കെ മക്കൾ കടന്നു വരുമ്പോൾ നമ്മുടെ മക്കൾ അകത്തു പോയി വാതിലടച്ച് കുറ്റിയിട്ടിരിക്കണമെന്നോ എന്നൊന്നുമല്ല ഇതിന്റെ അർത്ഥം. മറിച്ച് അവർ അന്യ പുരുഷന്മാരാണ്. ഒരു അന്യ പുരുഷനോട് ഒരു പെണ്ണിന് സംസാരിക്കേണ്ട അവസ്ഥയുണ്ടാകുമ്പോ ഏതൊക്കെ അകലം പാലിച്ചുകൊണ്ട് എന്തൊക്കെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അവർക്ക് സംസാരിക്കാം, അവർക്ക് ഇടപെടാം. ആ അകലം മാത്രമേ പ്രിയപ്പെട്ടവരെ ഇസ്ലാം ഇവിടെയും അനുവദിക്കുന്നുള്ളൂ. ആ അകലം പാലിച്ചുകൊണ്ട് അവരോടും പെരുമാറുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഇസ്ലാമിന് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതിലാർക്കും പ്രിയപ്പെട്ടവരെ യാതൊരുവിധ പ്രയാസവും തോന്നണ്ട. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, എന്താണെന്നറിയോ, ഈ നിയമങ്ങളും ഈ വിലക്കുകളും ഒക്കെ നമ്മുടെ വീടുകളിലും സമൂഹത്തിലുമൊക്കെ പാലിക്കപ്പെടാതെ വരുമ്പോഴാണ് പല സമയത്തും ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. നമ്മുടെയൊക്കെ മക്കൾ ഏറെയും സമൂഹത്തിലെ പെൺകുട്ടികൾ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഇസ്ലാമിന്റെ കൃത്യമായ വിലക്കുകളും ഇസ്ലാമിന്റെ കൃത്യമായ നിർദ്ദേശങ്ങളും അവരെ പഠിപ്പിച്ചില്ല, പഠിക്കാനുള്ള സന്ദർഭങ്ങൾ അവർക്കുണ്ടാക്കി കൊടുത്തില്ല, അതല്ലെങ്കിൽ അവർ പഠിച്ചില്ല. അതാണ് കാരണം. ഇന്നേറെ പ്രയാസമാണ് സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, രക്ഷിതാക്കളെ, സംഗതി എന്താണെന്നറിയോ, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ന് സമൂഹത്തിലെ ഏറെയും പെൺകുട്ടികളും സഹോദരിമാരും ചൂഷണം ചെയ്യപ്പെടുന്നത് അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാൽ തന്നെയാണ്. പല സഹോദരിമാരും പെൺകുട്ടികളും ഇത് പുറത്തു പറയാൻ പറ്റാത്ത പ്രയാസമേറിയ ഒരു വിഷയമായതുകൊണ്ട് പല സഹോദരിമാരും പല പെൺകുട്ടികളും ഉള്ളിലൊതുക്കി ആ വിഷമം അങ്ങനെ തീർക്കുകയാണ് അല്ലേ. നമുക്കറിയാമല്ലോ, എന്തിനേറെ സ്വന്തം പിതാവിനാൽ തന്നെ ലൈംഗിക ചൂഷണത്തിനിരയാക്കപ്പെട്ട മക്കളുടെ, പിഞ്ചുമക്കളുടെ എത്രയോ ദയനീയമായ രംഗങ്ങൾ ദിനേനയെന്നോണം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളല്ലേ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും അല്ലെ. എത്രയോ രംഗങ്ങൾ നമ്മൾ കാണുന്നു. അവിടെയാണ് നമ്മുടെ നേതാവ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1400 വർഷങ്ങൾക്കപ്പുറത്തു നിന്നുള്ള സംസാരത്തിന്റെ ആ ശക്തി പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്നറിയോ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്ക് 7 വയസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ നമസ്കാരം ശീലിപ്പിക്കണം, 10 വയസ്സായാൽ നമസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. സാധാരണ നമ്മളൊക്കെ അവിടം വരെ കേൾക്കാറുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവർ നമ്മൾ മനസ്സിലാക്കണം, ആ ഹദീസ് അവിടെ അവസാനിക്കുന്നില്ല. ഹദീസിന്റെ ബാക്കി ഭാഗം കേൾക്കണോ? പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കിടപ്പറ മാറ്റിക്കിടത്തണം. നമ്മുടെ മക്കൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഉമ്മയോടൊപ്പം ഉപ്പയോടൊപ്പം അവരെ കിടത്താൻ പാടില്ല. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ ആൺകുട്ടിയും ഉമ്മയും ഒന്നിച്ചു കിടക്കാൻ പാടില്ല. പ്രായപൂർത്തിയായ പെൺകുട്ടിയും അതേപോലെ തന്നെ വാപ്പയും ഒന്നിച്ചു കിടക്കാൻ പാടില്ല എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു. വലാ യുഫ്ലു റജുലു ഇലാ റജുലി ഫീ സൗബിൻ വാഹിദിൻ വലാ തുഫ്ലു അൽമർഅതു ഇലാ അൽമർഅതി ഫീ സൗബിൻ വാഹിദ്. ഒരിക്കലും രണ്ട് സ്ത്രീകൾ തനിച്ച്, അതേപോലെ തന്നെ രണ്ട് പുരുഷന്മാർ തനിച്ച് ഒരേ പുതപ്പിന്നടിയിൽ കിടക്കാൻ പാടില്ല. ഒരേ വിരിപ്പിൽ കിടക്കണമെങ്കിലേ ഇസ്ലാം പറയാണ്, രണ്ട് പുരുഷന്മാരാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരേ വിരിപ്പിനടിയിൽ കിടക്കാൻ പാടില്ല. ശരിയാണ്, സ്ത്രീകളാണ്, ഒരേ ഉമ്മയുടെ ഉപ്പയുടെ മക്കളാണ്, പെൺകുട്ടികളാണ്, അവരെ പോലും ഇസ്ലാം അനുവദിക്കുന്നില്ല ഒരേ പുതപ്പിനടിയിൽ ഒരേ വിരിപ്പിൽ കിടത്താൻ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ഏറെ ഗൗരവമാണ് വിഷയം. ഒരേ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന പെൺമക്കൾ, ആൺമക്കളുടെയും പെൺമക്കളുടെയും കാര്യം ഇത്രമാത്രം ഗൗരവത്തോടുകൂടി മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണമെങ്കിൽ പിന്നെ ജ്യേഷ്ഠത്തിയുടെയും അനുജന്റെയും പിന്നെ കൂട്ടുകാരുടെയും ഹോസ്റ്റലിൽ താമസിക്കുന്ന അത്തരത്തിലുള്ള കൂട്ടുകാരുടെയൊക്കെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാര്യം ഇസ്ലാമിക ബന്ധം എന്നതാണെന്നും ഇസ്ലാമിക നിർദ്ദേശങ്ങൾ എന്നതാണെന്നും നമ്മുടെ പെൺമക്കൾക്ക് നമ്മൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കണം. രണ്ടാമതായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇസ്ലാമിക സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം നമ്മുടെ മക്കൾക്ക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഉപ്പ ഒരു ഉമ്മ എന്ന നിലയിൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനം പ്രിയപ്പെട്ടവരെ, നല്ല അദബ് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. നല്ല മര്യാദ പഠിപ്പിച്ചു കൊടുക്കുക, നോട്ടം